ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സകൃചാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ രാധാകാന്ത നമസ്തേ ഭക്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതീ ദേവി പ്രണമാമി ഹരി വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തിം നിത്യാനന്ദമഹനൗമി സർവാനന്ദപരം പരം ഹരിനാമകൃതം ദേവം അവധൂതശിരോഗം മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാമ്നേ ഗൗരക്ഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധാനം നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണുപചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി ഗൗരഭക്ത ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. പ്രഭുപാദ की जय. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീന് കാണാലോ അല്ലെ? സൗണ്ട് കുറച്ച് കുറവാണ്, തണുപ്പൊക്കെ പിടിച്ചിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ 37-ാമത്തെ ശ്ലോകം നോക്കട്ടെ അല്ലെ? 37. ഹരേ കൃഷ്ണ. ശ്ലോകം നോക്കാം. ദേവബന്ധൂമസംഗിന്മദ്ഗുരു മന്മഹാദന അന്നിഷ്ടാരകമദ്ഭാഗ്യാമതാനന്ദാനമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 21-ാം അധ്യായം ശ്ലോകം 37. ഓം നമോ ഭഗവതേ വാസുദേവായ. മാ ജാതു തേജ പ്രഭവേൻ മഹർദിവി സ്ഥിതിശ്ചയാ തപസാ വിദ്യയാ ച ദീപ്യമാനേ അജിതദേവതാനാം കുലേ സ്വയം രാജകുലാദ്വിജാനാം. മാ ജാതു തേജ പ്രഭവേൻ മഹർദിവി സ്ഥിതിശ്ചയാ തപസാ വിദ്യയാ ച ദീപ്യമാനേ ജിതദേവതാനാം കുലേ സ്വയം രാജകുലാദ്വിജാനാം. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാ ജാതു തേജ പ്രഭവേൻ മഹർദിവി സ്ഥിതിശ്ചയാ തപസാ വിദ്യയാ ച ദീപ്യമാനേ ജിതദേവതാനാം കുലേ സ്വയം രാജകുലാദ്വിജാനാം. മാ ജാതു തേജ പ്രഭവേൻ മഹർദിവി
दिदीक्षया तपसा विद्यया च विधिक्षया तपसा विद्यया च ये दीप्यमाने जितदेवतानां दीप्यमाने चिददेवतानां कुले स्वयं राजकुलाद्विजानाम् कुले स्वयं राजकुलात्मजानां। हरे कृष्ण प्रभु जी, हरे कृष्ण प्रभु जी। ഓക്കെ ഒരാളായി ചൊല്ലിക്കൊള്ളു. മാലതിശ്യാമദേവി തസ്മാദി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। मा जादु तेज प्रभवेन्महर्दिभिः सिदीक्षया तपसा विद्यया च वेदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വിദ്യനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। मा जादु तेज प्रभवेन्महर्दिभिः सिदीक्षया तपसा विद्यया च देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മാ ജാതു തേജ പ്രഭവേന്മഹർത്തിഭിः തിതിക്ഷയാ തപസാ വിദ്യയാ ച ദേദീപ്യമാനേ ജിതദേവതാനാം കുലേ സ്വയം രാജകുലാദ്വിജാനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി ചൊല്ലിക്കൊള്ളു. हरे कृष्णा प्रभु जी। ഹരേ ओम കൃഷ്ണ. नमो भगवते वासुदेवाय। मा जातु तेज प्रभवेन्महर्षिभिः सिदीक्षया तपसा विद्यया च देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभु जी। ഹരേ നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु। ओम नमो भगवते वासुदेवाय। मा जादु तेज प्रभवेन्महर्षिभिः सिदीक्षया तपसा विद्यया च देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി. पंकजाक्षी माताजी चलिए. हरे कृष्ण प्रभु जी प्रणाम। हरे ओम कृष्ण. नमो भगवते वासुदेवाय। मा जादु तेज प्रभवेन्महर्दिभिः स्थितिक्षय तपसा विद्यया च देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभु जी। हरे कृष्ण. वत्सല ഷാജി മാതാജി ചൊല്ലാൻ പറ്റും. നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. ഓക്കെ ഞാൻ കുറച്ച് ചൊല്ലിക്കോളൂ. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കോളൂ. हरे कृष्णा प्रभु जी। ഹരേ ओम കൃഷ്ണ. नमो भगवते वासुदेवाय। मा जादु तेज प्रभवे महर्दिभिः तिदीक्षयां तपसां विद्ययां च देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय। मा जादु तेज प्रभवेन्महर्दिभिः स्थितिक्षया तपसा विद्यया च देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्णा. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। मा जादु तेज प्रभवेन्महर्दिभिः तिदीक्षया तपसा विद्यया च देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. अंबिका केशवी देवी दास माताजी चलिए. हरे कृष्णा प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। मा जादु तेज प्रभवेन्महर्षिभिः स्थितिक्षया तपसा विद्यया च
देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां हरे कृष्ण प्रभु हरे कृष्ण रामेंद्र प्रभु चलिए हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। माजा दुतेज प्रभवेन्महर्दिभिः दिदीक्षया तपसा विद्यया च देदीप्यमान जिता देवतानां कुले स्वयं राजकुलाद्विजानां हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु सावित्री कृष्ण देवदास माता जी हरे कृष्ण प्रभु जी। हरे कृष्ण प्रणाम प्रभु जी। ओम कृष्ण। नमो भगवते वासुदेवाय। माजादु तेज प्रभवेन्महर्दिभिः स्थितिक्षया तपसा विद्यया च देदीप्यमाने अजित देवतानां कुले स्वयं राजकुलाद्विजानां हरे कृष्ण प्रभु जी। हरे कृष्ण इंदुमुखी वृंदा देवदास माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। हरे कृष्ण प्रणाम चलिए ओम नमो भगवते वासुदेवाय। माजादु तेज प्रभवेन्महर्तिभिः स्थितिक्षया तपसा विद्यया च देदीप्यमाने अजितदेवदानां कुले स्वयं राजकुलाद्विजानां हरे कृष्ण प्रभु जी। हरे कृष्ण भारतीय माता जी चलिए अनम्यूट करो। हरे कृष्ण ओके रेड्डी माता जी चलिए और भारतीय माता चलिए ओके हरे कृष्ण हाँ चलिए हरे कृष्ण प्रभु ओके ओम भारती नमो भगवते वासुदेवाय मा जादु तेज प्रभवेत् महद्दिभिः दीक्षया तपसा विद्यया च देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां हरे कृष्ण प्रभु ഓക്കെ ഭാരതി മാതാജി ഓക്കെ വേറെ ഭാരതി അമ്മ മാതാജി ഉണ്ട് അതുകൊണ്ട് അതാണ് വെച്ചിനെ വിളിച്ചത് ഓക്കെ ഇത് ഭാരതി മാ ഓക്കെ ഹരേ കൃഷ്ണ ഓക്കെ രതി മാതാജി ചൊല്ലിക്കോ हरे कृष्ण प्रभु जी। ഹരേ ओम കൃഷ്ണ नमो भगवते वासुदेवाय। माज्यादु चेद प्रभवे महद्भिः सिद्धिक्षया तपसा विद्यया च ते दीप्यमाने चितदेवतानां कुले स्वयं राजकुलाद्विजानां हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ വത്സലക്ഷി മാതാജി നെറ്റ്വർക്ക് ഓക്കെ ആയിട്ടാകുമ്പോൾ മാതാജി ചൊല്ലിക്കോളൂ മാതാജി അൺമ്യൂട്ട് ചെയ്യേണ്ട ഓപ്ഷനിലാണ് ഉള്ളത് കേട്ടോ ഓക്കെ അനിതകുമാരി മാതാജി ചൊല്ലിക്കോളൂ ഹരേ കൃഷ്ണ അനിതകുമാരി മാതാജി हरे कृष्णा प्रभु जी। ചൊല്ലിക്കോളൂ ओम नमो भगवते वासुदेवाय मां जादु तेज प्रभवेन्महद्दिभिः स्थितिक्षया तपसा विद्यया च देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां हरे कृष्णा प्रभु जी। हरे कृष्ण धनलक्ष्मी माताजी चൊല്ലിക്കോളൂ हरे कृष्ण हरे कृष्ण प्रभु जी। हरे ओम कृष्ण नमो भगवते वासुदेवाय। माजादु तेज प्रभवेन्महर्दिभिः स्थितिक्षया तपसा विद्यया च देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां हरे कृष्ण प्रभु जी। हरे कृष्ण वसंत माताजी चൊല്ലിക്കോളൂ हरे कृष्ण हरे कृष्ण प्रभु जी चొല്ലിക്കോളൂ ओम नमो भगवते वासुदेवाय मा जादु तेज प्रभवे महर्दिभिः स्थितिक्षया तपसा विद्यया च देदीप्यमाने अनुजित देवतानां कुले स्वयं राजकुलाद्विजानां हरे कृष्ण प्रभु जी हरे कृष्ण शोभा माताजी चొല്ലിക്കോളൂ हरे कृष्ण हरे कृष्ण प्रभु जी। चొല്లిക്കോളൂ ओम नमो भगवते वासुदेवाय मांजादु तेज प्रभवेत् महद्भिः तिदिक्षया तपसा विद्यया च देदीप्यमानो अजित देवतानां कुले स्वयं राजकुलाद्विजानां हरे कृष्ण प्रभु जी। हरे कृष्ण कानुप्रति माताजी हरे कृष्ण हरे कृष्ण प्रभु जी चొല്ലിക്കോളൂ हरे ओम कृष्ण नमो भगवते वासुदेवाय मा जादु तेज
प्रभवेन्महर्तिभिः स्थितिक्षया तपसा विद्यया च ते दीप्यमाने चिददेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। वत्सलायम माता जी, हरे कृष्ण। अनम्यूट ചെയ്തോളൂ വത്സലായम माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम माजादो तेज प्रभावेन्महिर्दिभिः स्थितिक्षया तपसा विद्यया च देदीप्यमाने जितदेवतानां कुले स्वयं राजा कुलाद्विजानां। हरे कृष्णा प्रभु जी। हरे कृष्ण। गिरिजा विजय देवदास माता जी। हरे कृष्ण। हरे कृष्णा प्रभुजी। ओम नमो भगवते वासुदेवाय। आजादुतेज प्रभवे महद्दिभिः तिदिक्षया तपसा विद्यया च ते दीप्यमाने अजितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभुजी। हरे कृष्ण। अनंतर कृष्ण देवदास माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। माजादु तेज प्रभवेन्महर्दिभिः दीक्षया तपसा विद्यया च ते दीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभु जी। हरे कृष्ण। मायादीता मंगला देवदास माता जी। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। माजादु तेज प्रभवेन्महर्षिभिः तिदिक्षया तपसा विद्यया च ते दीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभु जी। हरे कृष्ण। ओके वत्सला शाजी माता जी चला मत माता जी अनम्यूट ചെയ്തോളൂ। हरे कृष्ण। നെറ്റ്വർക്ക് എന്തോ പ്രശ്നമായിട്ടാണ്. वत्सला गोपालन माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। माजादु तेज प्रभवेन्महर्दिभिः स्थितिक्षया तपसा विद्यया च ते दीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभु जी। हरे कृष्ण। गायत्री माता जी चलिए। हरे कृष्णा। प्रणाम प्रभु जी। कृष्ण। ओम नमो भगवते वासुदेवाय। माजादु तेजः प्रभवेन्महर्दिभिः स्थितिक्षया तपसा विद्यया च देदीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभु जी। हरे कृष्ण। गीतासी माता जी चलिए। हरे कृष्ण। अनम्यूट। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। माजादु तेज प्रभवेन्महर्दिभिः तिदिक्षया तपसा विद्यया च देदीप्यमाने अजितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्णा प्रभु जी। हरे कृष्ण। ओके गीता कृष्णवाणी माता जी चलिए। हरे कृष्ण। हरे हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। माजादु तेज प्रभवेन्महर्दिभिः विद्यया च ते दीप्यमाने अजितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभु जी। हरे कृष्ण। ओके भारतीय माता जी चलिए। हरे कृष्ण मत प्रभु जी। ओम नमो भगवते वासुदेवाय। माजादु तेज प्रभवेन्महद्भिः तिदिक्षया तपसा विद्यया च दीप्यमाने जितदेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण। हरे कृष्ण। शोभा प्रदीप माता जी। हरे कृष्ण माता जी चलिए। अनम्यूट। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। माजादु तेज प्रभवेन्महर्दिभिः
स्थितिक्षया तपसा विद्यया च ते दीप्यमाने जितदेवतानां कुले स्वयं राजकुलात्मजानां। हरे कृष्णा। हरे कृष्ण। श्रीजाजी माता जी तेलुगु। हरे कृष्णा प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय मा चातु तेज प्रभवेन्महर्दिभिस्तिदीक्षया तपसा विद्यया च देदीप्यमाने जिददेवतानां कुले स्वयं राजकुलाद्विजानां। हरे कृष्ण प्रभुजी। हरे कृष्ण. ഓക്കെ, ഇതിന്റെ നോക്കാം. ഓക്കെ, ശ്രീരഞ്ജിനി മാതാജി തെലുഗു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ഹരേ ചെയ്തു. കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. മാജാതു തേജ പ്രഭവേന്മഹർദ്ഭിഃ തിതിക്ഷയാ തപസാ വിദ്യയാ ച ദേദീപ്യമാനേ ജിതദേവതാനാം കുലേ സ്വയം രാജകുലാദ്വിജാനാം. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാ ഒരിക്കലും അത് ചെയ്യരുത്. ജാതു ഏത് സമയത്തും, തേജഹ പരമോന്നത അധികാരം, പ്രഭവേത് പ്രദർശിപ്പിക്കുക, മഹാമഹത്തായ ഋദ്ധിവിഹി ഐശ്വര്യത്താൽ, ദിദിശയ സഹിഷ്ണുതയാൽ, തപസ തപസ്സിനാൽ, വിദ്യയാ വിദ്യാഭ്യാസത്തിനാൽ, ച ദേദീപ്യമാനെ മുമ്പേ തന്നെ മഹത്വപ്പെട്ടു കഴിഞ്ഞവർ, അജിത ദേവതാനാം വൈഷ്ണവർ അല്ലെങ്കിൽ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ഭക്തന്മാർ, കുലേ സമൂഹത്തിൽ, സ്വയം വ്യക്തിപരമായി, രാജകുടുംബത്തെക്കാൾ മഹത്വമുള്ള, ദ്വിജാന ബ്രാഹ്മണരുടെ, രത്നം ഭാവാർത്ഥനെ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ചേ. ബ്രാഹ്മണരും വൈഷ്ണവരും അവരുടെ സഹിഷ്ണുത, തപസ്, ജ്ഞാനം, വിദ്യാഭ്യാസം എന്നിവകളാൽ സ്വതേ മഹനീയരാണ്. ആ ആധ്യാത്മിക സ്വത്തുക്കൾ ഉപയോഗിച്ചുള്ള കർമ്മങ്ങളാൽ വൈഷ്ണവർ രാജകീയരെക്കാൾ ശ്രേഷ്ഠരാണ്. ആയതിനാൽ രാജകീയ ആജ്ഞകളുടെ പരാക്രമം ഈ രണ്ടു വിഭാഗങ്ങൾക്ക് മുന്നിലും പ്രകടിപ്പിക്കരുതെന്നും അവരോട് അപരാധം ചെയ്യരുതെന്നും ഉപദേശിക്കപ്പെട്ടിരിക്കുന്നു. ഭാവാർത്ഥനെ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. പ്രഥമ രാജാവ് രാജ്യത്തെ ഭരണാധികാരികൾക്കും പൗരന്മാർക്കും ഒരുപോലെ ഭക്തിയുത സേവനത്തിലുള്ള പ്രാധാന്യത്തെപ്പറ്റി മുൻ ശ്ലോകത്തിൽ വിശദീകരിച്ചു. ഇപ്പോൾ അവൻ ഒരുവന് എങ്ങനെ ഭക്തിയുത സേവനത്തിൽ സ്ഥിരമായി ഉറച്ചു നിൽക്കാമെന്ന് വിശദമാക്കുന്നു. ചൈതന്യ മഹാപ്രഭു ഒരിക്കൽ ശ്രീല രൂപഗോസ്വാമിക്ക് ഉപദേശം നൽകുന്നതിനിടയിൽ ഭക്തിയുത സേവനത്തെ പറന്നു കയറുന്ന ഒരു വള്ളിച്ചെടിയോട് താരതമ്യപ്പെടുത്തുകയുണ്ടായി. ദുർബലമായ തണ്ടുള്ള വള്ളിച്ചെടിക്ക് പടർന്നു കയറി വളരാൻ അടുത്തുള്ള മരങ്ങളുടെ സഹായം ആവശ്യമാണ്. വളരുന്നതിനിടയിൽ പര്യാപ്തമായ സംരക്ഷണമില്ലെങ്കിൽ അത് നശിക്കുവാൻ ഇടയാവും. ഭക്തിയുത സേവനമാകുന്ന വള്ളിച്ചെടിയുടെ സംരക്ഷണത്തെക്കുറിച്ച് സംസാരമധ്യേ പ്രതിപാദിക്കുന്നതിനിടയിൽ ചൈതന്യ മഹാപ്രഭു വൈഷ്ണവരുടെ പങ്കജ പാദങ്ങളിൽ അപരാധം ചെയ്യപ്പെടാതിരിക്കേണ്ടതിനെ പറ്റി ഊന്നി പറഞ്ഞു. വൈഷ്ണവ പാദങ്ങളിലെ അപരാധങ്ങളെ വൈഷ്ണവ അപരാധങ്ങൾ എന്ന് വിളിക്കും. ഒരുവൻ വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുന്ന പക്ഷം ഭക്തിയുത സേവനത്തിലെ അവന്റെ എല്ലാ പുരോഗതികളും തടയപ്പെടും. ഭക്തിയുത സേവനത്തിൽ വളരെയധികം പുരോഗതി പ്രാപിച്ചവനാണെങ്കിൽ പോലും അവൻ വൈഷ്ണവ പാദങ്ങളിൽ അപരാധങ്ങൾ ചെയ്യുന്ന പക്ഷം അവന്റെ എല്ലാ പുരോഗതികളും നശിച്ചു പോകും. മഹാമുനിയായിരുന്ന ദുർവാസാവിനി വൈഷ്ണവ പാദങ്ങളിൽ അപരാധം ചെയ്തതിനാൽ അതിന്റെ പ്രത്യാഘാതത്തിൽ നിന്നും സ്വയം സംരക്ഷിക്കുവാൻ ഒരു സംവത്സരം മുഴുവൻ വിശ്വമെമ്പാടും കൂടി അലയേണ്ടി വന്ന സംഭവം ശാസ്ത്രങ്ങളിൽ കാണും. അവസാനം അവൻ വൈകുണ്ഠത്തിലെത്തി പരമദിവ്യപുരുഷനായ ഭഗവാന്റെ പാദപങ്കജങ്ങൾ ശരണം പ്രാപിച്ചിട്ടും അവിടെയും അവന് സംരക്ഷണം നിരസിക്കപ്പെട്ടു. ഏറ്റവും വേദനാജനകമായ വൈഷ്ണവ അപരാധം ഗുരു അപരാധമാണ്.
ആധ്യാത്മിക ഗുരുവിന്റെ പാദങ്ങളിൽ ചെയ്യുന്ന അപരാധം എന്നാണ് ഇതിനർത്ഥം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ദിവ്യനാമജപത്തിൽ ഈ ഗുരു അപരാധം ഏറ്റവും ദാരുണമായ അപരാധമായി പരിഗണിക്കപ്പെടും. ഗുരോർ അവജ്ഞ ശ്രുതിശാസ്ത്ര നിന്ദനം പത്മപുരാണം പറയും. വിശുദ്ധ നാമജപത്തിനെതിരെയുള്ള 10 അപരാധങ്ങളിൽ പ്രഥമം ആധ്യാത്മിക ഗുരുവിനെ അനുസരിക്കാതിരിക്കുന്നു വൈദിക സാഹിത്യ നിന്ദനവുമാണ് പത്മപുരാണത്തിൽ. വൈഷ്ണവന് ശ്രീ ചൈതന്യ മഹാപ്രഭു നൽകിയിട്ടുള്ള ലളിതമായ നിർവചനം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനെ വളരെ വേഗം അനുസ്മരിക്കുന്ന ഒരുവൻ എന്നാകുന്നു. ഈ ശ്ലോകത്തിൽ വൈഷ്ണവരും ബ്രാഹ്മണരും പരാമർശിക്കപ്പെട്ടു. ഒരു വൈഷ്ണവൻ അഭിജ്ഞനായ ബ്രാഹ്മണനാകിയാൽ ബ്രാഹ്മണ വൈഷ്ണവൻ അല്ലെങ്കിൽ ബ്രാഹ്മണ പണ്ഡിതൻ, അതുമല്ലെങ്കിൽ വൈഷ്ണവനും ബ്രാഹ്മണനും എന്നതാണ് അവന്റെ പദവി. മറ്റു വാക്കുകളിൽ ഒരു വൈഷ്ണവൻ മുമ്പേ തന്നെ ഒരു ബ്രാഹ്മണനായി കരുതപ്പെടുന്നു. പക്ഷെ ഒരു ബ്രാഹ്മണൻ പരിശുദ്ധ വൈഷ്ണവനായിരിക്കണമെന്നില്ല. ഒരു വ്യക്തി ബ്രഹ്മജാനാദി എന്ന തന്റെ ശുദ്ധ വ്യക്തിത്വം മനസ്സിലാക്കിയാൽ ഉടൻ ബ്രാഹ്മണനായി തീരുന്നു. ബ്രാഹ്മണ തലത്തിൽ പരമസത്യത്തെ കുറിച്ചുള്ള ഒരുവന്റെ ധാരണ പ്രധാനമായും നിർവ്യക്തിക കാഴ്ചപ്പാടിലായിരിക്കും. ഒരു ബ്രാഹ്മണൻ എങ്ങനെ തന്നെ ആയാലും പരമോന്നതനായ ഭഗവാനെ കുറിച്ചുള്ള വ്യക്തിഗത ധാരണയുടെ തലത്തിലേക്ക് ഉയരുമ്പോൾ അവൻ വൈഷ്ണവനായി തീരും. ഒരു വൈഷ്ണവൻ ഒരു ബ്രാഹ്മണന് പോലും അതീന്ദ്രനായിരിക്കും. ഭൗതിക സങ്കല്പത്തിൽ ഒരു ബ്രാഹ്മണന്റെ സാമൂഹിക പദവി ഏറ്റവും ഉന്നതമാണ്. പക്ഷെ ഒരു വൈഷ്ണവൻ ബ്രാഹ്മണന് പോലും അതീന്ദ്രിയനാണ്. രണ്ടു കൂട്ടരും, ബ്രാഹ്മണരും വൈഷ്ണവരും, ആധ്യാത്മികമായി ഔന്നത്യമുള്ളവരാണ്. ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകളായി ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് സത്യസന്ധത, സമചിത്തത, ഇന്ദ്രിയ നിയന്ത്രണം, സഹിഷ്ണുത, ലാളിത്യം, പരമസത്യത്തെ കുറിച്ചുള്ള ജ്ഞാനം, വേദശാസ്ത്രങ്ങളിൽ അടിയുറച്ച വിശ്വാസം, ജീവിതത്തിൽ ബ്രാഹ്മണീയ യോഗ്യതകൾ പ്രായോഗികമാക്കുക എന്നിവയാണ്. ഈ യോഗ്യതകൾക്കെല്ലാം പുറമെ ഒരുവൻ ഭഗവാന് വേണ്ടിയുള്ള അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിൽ മുഴുകുമ്പോൾ അവൻ വൈഷ്ണവനായി തീരുന്നു. പൃഥുമായ രാജാവ് യഥാർത്ഥത്തിൽ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ വ്യാപൃതരായിട്ടുള്ള തന്റെ പൗരന്മാർക്ക് ബ്രാഹ്മണരോടും വൈഷ്ണവരോടും അപരാധങ്ങളൊന്നും പ്രവർത്തിക്കരുതെന്ന് താക്കീത് നൽകി. അവരുടെ പങ്കജപാദങ്ങളിൽ ചെയ്യുന്ന തെറ്റുകൾ അത്രയ്ക്ക് വിനാശകരമാണ്. യദുവിന്റെ പിൻഗാമികളായി കൃഷ്ണ ഭഗവാന്റെ കുടുംബത്തിൽ ജനിച്ചവർ പോലും അവരുടെ പാദങ്ങളിൽ അപരാധം ചെയ്യുകയാൽ നശിപ്പിക്കപ്പെട്ടു. ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും പാദങ്ങളിൽ ചെയ്യുന്ന ഒരപരാധവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സഹിക്കില്ല. ചില സന്ദർഭങ്ങളിൽ രാജാക്കന്മാരും സർക്കാർ സേവകരും അവരുടെ അധികാര ഗർവം മൂലം ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും പദവിയെ അവഗണിക്കും. ആ അപരാധത്താൽ തങ്ങൾ നശിപ്പിക്കപ്പെടുമെന്നറിയാതെ ഈ ചായ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 38-ാമത്തെ. ഭഗവതേ വാസുദേവായ ബ്രഹ്മണ്യദേവാ പുരുഷ പുരാതനോ നിത്യം ഹരിയർച്ചരണാഭിവന്ദനാത് അവാപലക്ഷ്മീ മനപായിനിം യശോ ജഗത് പവിത്രം ച മഹത്തമാഗ്രണീ ബ്രഹ്മണ്യദേവാ പുരുഷ പുരാതനോ നിത്യം ഹരിയർച്ചരണാഭിവന്ദനാത് അവാപലക്ഷ്മീ മനപായിനിം യശോ ജഗത് പവിത്രം ച മഹത്തമാഗ്രണീ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ചൊല്ലിക്കൊള്ളൂ, കയ്യോർത്തിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓക്കെ, വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ.
ഭഗവതേ വാസുദേവായ. ബ്രഹ്മണ്യദേവാ പുരുഷ പുരാതനോ നിത്യം ഹരിര്യചരണാഭിവന്ദനാത് അവാപലക്ഷ്മീ മനപായിനീം യശോ ജഗത് പവിത്രം ച മഹത്തമാഗ്രണീ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ ഓക്കെ, വേറെ ആരും ഇല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ നോക്കാം. ബ്രഹ്മണ്യദേവ ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ ഭഗവാൻ പുരുഷ പരമോന്നത വ്യക്തിത്വം പുരാതന ഏറ്റവും പഴയ നിത്യം ശാശ്വതമായ ഹരി പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാൻ യത് ആരുടെ ചരണ പങ്കജാവാദം അഭിവന്ദന ആരാധിക്കുന്നതിലൂടെ അവാപ നേടി ലക്ഷ്മി ഐശ്വര്യങ്ങൾ അനപായിനി എന്നേക്കുമായി യശഃ പ്രശസ്തി ജഗത് വിശ്വൈകമായ പവിത്രം പരിശുദ്ധമാക്കി ചാവും മഹത്മഹത്തായ തമ പരമോന്നതം അഗ്രണി അഗ്രഗണ്യൻ. മഹത് വ്യക്തികളിൽ അഗ്രഗണ്യനും പുരാതനും ശാശ്വതനുമായ ഭഗവാൻ പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാൻ സമസ്ത ലോകത്തെയും പരിശുദ്ധീകരിക്കുന്ന അദ്ദേഹത്തിന്റെ ചാപല്യമില്ലാത്ത കീർത്തിക്ക് ഹേതുവായ ഐശ്വര്യങ്ങൾ നേടിയത് ആ ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും പങ്കജപാദങ്ങളുടെ ആരാധനയിലൂടെയാണ്. ഭാവാർത്ഥനെ ഭക്തിവേദാന്ത സ്വാമി സുഖപ്രതിപാദിച്ച് പരമോന്നത വ്യക്തി ഇവിടെ ബ്രഹ്മണ്യദേവൻ എന്ന് വിളിക്കപ്പെട്ടിരിക്കും. ബ്രഹ്മണ്യ എന്ന വാക്ക് ബ്രാഹ്മണ വൈഷ്ണവരെ അല്ലെങ്കിൽ ബ്രാഹ്മണീയ സംസ്കാരത്തെ പരാമർശിച്ചു. ദേവ എന്നാൽ ആരാധ്യനായ ദൈവം ആയതിനാൽ ഒരുവൻ ഒരു വൈഷ്ണവനായി തീരുന്നതിനുള്ള അതീന്ദ്രിയ തലത്തിലോ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണൻ എന്ന നിലയിൽ അത്യുന്നത ഭൗതിക സത്വത്തിലോ അല്ലാത്ത പക്ഷം അവന് പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാന് വിവേചിച്ചറിയാൻ കഴിയില്ല. തമസിന്റെയോ രജസിന്റെയോ താഴ്ന്ന തലങ്ങളിൽ പരമോന്നതനായ ഭഗവാനെ വിവേചിച്ചറിയാനോ മനസ്സിലാക്കാനോ പ്രയാസമാണ്. അതിനാൽ ഭഗവാൻ ഇവിടെ ബ്രാഹ്മണീയ സംസ്കാരത്തിലോ വൈഷ്ണവ സംസ്കാരത്തിലോ ഉള്ള വ്യക്തികളുടെ ആരാധ്യാർഹനായ മൂർത്തി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമോ ബ്രഹ്മണ്യദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ച ജഗദ്നിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. വിഷ്ണു പുരാണത്തിൽ ഭഗവാന് കുറിച്ചുള്ള പ്രണാമ മന്ത്രമാണ് അല്ലെ. നമ്മൾ ചൊല്ലുന്നത് ഭഗവാന്റെ നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുമ്പോഴൊക്കെ ചൊല്ലുന്ന ഒരു മന്ത്രമാണ് അല്ലെ. എന്ന് പറയുന്നത് കൃഷ്ണ ഭഗവാൻ പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാൻ ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെയും പശുക്കളുടെയും പ്രധാന സംരക്ഷകനാകും. ഇതറിയാതെയും ഇതിനെ ബഹുമാനിക്കാതെയും ഒരുവനെ ദൈവശാസ്ത്രം സാക്ഷാത്കരിക്കാനോ ഈ അറിവില്ലാത്ത ഏതെങ്കിലും ക്ഷേമപ്രവർത്തനമോ മനുഷ്യകാരുടെ സിദ്ധാന്തമോ വിജയപ്രാപ്തിയിലെത്തിക്കാനോ കഴിയില്ല. ഭഗവാൻ പുരുഷൻ അഥവാ പരമോന്നത ആസ്വാദകനാകും. അദ്ദേഹം അവതാരമെടുക്കുമ്പോൾ മാത്രമല്ല ആസ്വാദകനാകുന്നത്, മറിച്ച് സ്മരണാതീത കാലം മുതലേ ഏറ്റവും ആരംഭത്തിലെ അഥവാ പുരാതന ശാശ്വതനായ ആസ്വാദകനാണ്. അവിടുന്ന് ശരണാഭിവന്ദ പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാൻ ശാശ്വത യശസ്സിന്റെ ഈ ഐശ്വര്യങ്ങൾ സ്വായത്തമാക്കിയത് ബ്രാഹ്മണരുടെ പാദപങ്കജങ്ങളുടെ ആരാധനയിലൂടെ മാത്രമാണെന്ന് പുതുമഹാരാജാവ് പറഞ്ഞു. ഭഗവാന് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ടതില്ലെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ശാശ്വതമായി പരമോന്നത പരിപൂർണനാകിയാൽ അദ്ദേഹത്തിന് ഒന്നും നേടേണ്ടതില്ല. എന്നിട്ടും അദ്ദേഹം ബ്രാഹ്മണരുടെ പാദങ്ങൾ ആരാധിച്ചാണ് ഐശ്വര്യങ്ങൾ നേടിയെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ മാതൃകായോഗ്യമായ പ്രവർത്തനങ്ങളാണ് ഇവയെല്ലാം. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലായിരുന്നപ്പോൾ നാരദന്റെ പാദങ്ങളിൽ ശിരസ് നമിച്ച് ആദരങ്ങൾ അർപ്പിച്ചിരുന്നു. സുദാമ ബ്രാഹ്മണൻ അദ്ദേഹത്തിന്റെ ഗൃഹത്തിലെത്തിയപ്പോൾ അദ്ദേഹം സ്വയം അവന്റെ പാദങ്ങൾ കഴുകുകയും സ്വന്തം ശൈലിയിൽ ഇരിപ്പിടം നൽകുകയും ചെയ്തു. കൃഷ്ണ ഭഗവാൻ പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാനായിരുന്നിട്ടും യുധിഷ്ഠിര മഹാരാജാവിനും കുന്തിക്കും
ആദരങ്ങൾ അർപ്പിച്ചു. ഭഗവാന്റെ ഈ മാതൃകായോഗ്യങ്ങളായ പെരുമാറ്റങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പെരുമാറ്റങ്ങളിൽ നിന്നും ഗോക്കളെ സംരക്ഷിക്കുന്നതും ബ്രാഹ്മണീയ യോഗ്യതകൾ വളർത്തുന്നതും ബ്രാഹ്മണരെയും വൈഷ്ണവരെയും ആരാധിക്കുന്നതും എപ്രകാരമാണെന്ന് നാം പഠിക്കണം. ഭഗവത്ഗീതയിൽ 3:21 ഭഗവാൻ പറയുന്നു, യദ്യത്യാചരതി ശ്രേഷ്ഠാസ്തത് ഏവാ തരോജനഃ. നായകയോഗ്യരായ വ്യക്തികളുടെ പെരുമാറ്റ രീതികൾ മറ്റുള്ളവർ യാന്ത്രികമായി അനുകരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനേക്കാൾ നായക വ്യക്തിത്വം ആർക്കാണുള്ളത്? ആരുടെ പെരുമാറ്റമാണ് അതിലേറെ മാതൃകാപരമാകുന്നത്? അദ്ദേഹം ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് അർത്ഥമാക്കരുത്. ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് നമ്മളെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം െല്ലാം ചെയ്തത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഇവിടെ മഹത്തോമ അഗ്രണി എന്ന് വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും മഹാത്മാക്കൾ അല്ലെങ്കിൽ മഹത് വ്യക്തിത്വങ്ങൾ ബ്രഹ്മദേവനും മഹാദേവനുമാണ്. പക്ഷെ അദ്ദേഹം അവർക്ക് മീതെയാണ്. നാരായണ പരോ അവ്യക്താത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ട സർവ്വതിനും മീതെ അതീന്ദ്രിയ അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ ഐശ്വര്യം, സമ്പത്ത്, സൗന്ദര്യം, വിവേകം, വിജ്ഞാനം, ത്യാഗം, കീർത്തി എന്നിവകളെല്ലാം സർവ്വലോകത്തെയും പരിശുദ്ധീകരിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തെക്കുറിച്ച് നാം കൂടുതൽ ചർച്ച ചെയ്യുന്തോറും ലോകം കൂടുതൽ പരിശുദ്ധമായി കൊണ്ടിരിക്കും. ഭൗതിക ലോകത്തിൽ ഒരു വ്യക്തി നേടുന്ന ഭൗതിക ഐശ്വര്യങ്ങൾ സ്ഥിരതയുള്ളതല്ല. ഇന്നൊരുവൻ വളരെ ധനികനായ ഒരുവൻ നാളെ ദരിദ്രനായേക്കാം. ഇന്ന് അതിപ്രശസ്തനായ ഒരുവൻ നാളെ അപ്രശസ്തനായേക്കാം. ഭൗതികമായി നേടുന്ന ഐശ്വര്യങ്ങൾ ഒരിക്കലും ഉറപ്പുള്ളതല്ല. പക്ഷേ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ നിത്യമായി നിലനിൽക്കുന്ന ഷഡൈശ്വര്യങ്ങൾ ആധ്യാത്മിക ലോകത്തിൽ മാത്രമല്ല ഈ ഭൗതിക ലോകത്തിലുമുണ്ട്. കൃഷ്ണ ഭഗവാന്റെ യശസ് സ്ഥിരതയുള്ളതാണ്. അദ്ദേഹത്തിന്റെ വിജ്ഞാന ഗ്രന്ഥമായ ഭഗവത്ഗീത ഇന്നും ആദരിക്കപ്പെടുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ചുള്ളവയെല്ലാം ശാശ്വതമായി നിലനിൽക്കുന്നവയാണ്. പ്രഭുപാദ് കീ ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദരേ. ഇഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകൈ ഭക്തിർഭവതി നൈഷ്ഠികൈ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ വിഘ്നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി. വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗൗരപ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. നേരത്തെയുള്ള ഭാഗങ്ങളിൽ മാതാജി എടുക്കുകയുണ്ടായി അല്ലെ. ഇവിടെ പൃഥു മഹാരാജാവിന് ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് പൃഥു മഹാരാജാവ് അല്ലെ. ഇതിൽ ഭഗവാന്റെ തന്നെ ദർശനം ലഭിക്കുകയുണ്ടായി. ഭഗവാൻ ഉപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായി അല്ലെ. പൃഥു മഹാരാജാവ് മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാ പ്രജകൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങൾ നൽകുകയാണ് അല്ലെ. യഥാർത്ഥത്തില് നമുക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ.
അപ്പൊ അതില് പ്രധാനപ്പെട്ടായിട്ട് ഇപ്പൊ പറയുന്നത് എന്താണ്? വൈഷ്ണവരും ബ്രാഹ്മണരും എപ്പോഴും ആദരിക്കപ്പെടേണ്ടവരാണ്. അവര് വളരെ മഹനീയരായിട്ടുള്ളവരാണ്. അവര് ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് അവർക്ക് എല്ലാവിധ ആദരവും നൽകണം. അവരെ ഒരിക്കലും അപമാനിക്കരുത്. അവരോട് ഒരിക്കലും അപരാധങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അവരോട് അപരാധങ്ങളൊന്നും ചെയ്യരുത് എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് നിർദ്ദേശിക്കുന്നത്. ഇവിടെ പ്രഭുപാദരി ഭാവാർത്ഥത്തിൽ പറയുന്നു, ശ്രീ ചൈതന്യ മഹാപ്രഭു ഗോസ്വാമിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട് അല്ലെ. അതില് ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നത് അല്ലെ, നമ്മുടെ ഭക്തി എന്ന് പറയുന്നത് ഒരു വള്ളിച്ചെടിയോട് ഉപമിച്ചിരിക്കുന്നു. ഭക്തിലതാ ബീച്ച് അല്ലെ. അപ്പൊ അതിന് ഉള്ള ജലസേചനമാണ് ദൈവമുള്ള നമ്മുടെ സാധന അല്ലെ. നമുക്ക് ശ്രവണം, കീർത്തനം, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുക, ഇതൊക്കെ ഭക്തിയെ പോഷിപ്പിക്കുന്നതാണ് അല്ലെ. ആ വള്ളിച്ചെടിയെ പോഷിപ്പിക്കുന്നത് നമ്മൾ എങ്ങനെയാണോ ഒരു ചെടിക്ക് വെള്ളവും വളവും ഒക്കെ നൽകിയിട്ട് അതിനെ വളർത്തുന്നത് പോലെ തന്നെയാണ് ഭക്തിയുടെ സേവനത്തില് നമുക്ക് വളരാനായിട്ടുള്ളതാണ് നമ്മുടെ സാധന, നമ്മുടെ നാമജപം, ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ, ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, ഇതൊക്കെ പാരായണം ചെയ്യുക, ശ്രവിക്കുക, കേൾക്കുക, ഇതൊക്കെ അല്ലെ. അപ്പൊ അതങ്ങനെ പടർന്ന് പന്തലിച്ചു പോകും അല്ലെ. അതിന് പടർന്ന് കയറാനായിട്ടുള്ള മരങ്ങളുടെ സഹായം ആവശ്യമാണ്. അതാണ് സത്സംഗങ്ങൾ അല്ലെ, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ. അതുപോലെ തന്നെ ആധ്യാത്മിക ഗുരുകളെ വളരാനായിട്ട് സഹായിക്കുന്നതാണ്. ശിക്ഷാഗുരുക്കന്മാരായാലും ദീക്ഷാഗുരുക്കന്മാർ, അവരൊക്കെ തന്നെ ഭക്തിയിലെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് അല്ലെ. അപ്പൊ ഇങ്ങനെ ഈ വളർന്നു വരുന്ന വള്ളിച്ചെടി അതേപോലെ ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ ചെയ്ത് ഭക്തിയിൽ ഉയർന്നു വരുമ്പോ നമ്മൾ അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ അധപ്പതനം ഉണ്ടാവും എന്ന് പറയുന്നു അല്ലെ. അതിനെ കുറിച്ചിട്ട് പറഞ്ഞെന്താണ്? ഒരു മനോഹരമായിട്ടുള്ള പൂന്തോട്ടത്തില് ഒരു മതയാന കയറിയാല് എങ്ങനെയായിരിക്കും അല്ലെ. ഇപ്പോഴ് എന്താ പറയാ, ഉത്സവങ്ങൾക്കൊക്കെ ആനയൊക്കെ ഇടയുന്ന സമയമാണ് അല്ലെ. ഓരോ ചില ഇതിലൊക്കെ കാണാം, ആന ഇടഞ്ഞിട്ട് എല്ലാ നാശകോശമാക്കും അല്ലെ. എല്ലാം ചവിട്ടി മെതിച്ച് എല്ലാം ചെയ്യും അല്ലെ. ആനയെ എത്രയോ മണിക്കൂർ വെയിലത്തൊക്കെ നിർത്തി അത് ചൂട് സഹിക്കാനാവാതെ അല്ലെ. അതുപോലെ എന്താ ഭയങ്കരമായിട്ടുള്ള ശബ്ദം, പടക്കം പൊട്ടിച്ചു, അതൊക്കെ ആയിട്ട് ഭയപ്പെട്ടിട്ട് അത് ഓടി എല്ലാം ചവിട്ടി മെതിക്കുകയും ആൾക്കാരെയൊക്കെ കൊല്ലുകയും ഒക്കെ ചെയ്യും അല്ലെ. സാധാരണ ആന തന്നെ അല്ലെ അങ്ങനെ ചെയ്യും. എന്നാൽ ഒരു മതയാന എന്തൊക്കെ കൺമുന്നിലുണ്ടോ അതൊക്കെ നശിപ്പിക്കും അല്ലെ. ഒരു പൂന്തോട്ടത്തിൽ കയറിയാല് പിന്നെ ഒന്നും അവശേഷിക്കും. അതുപോലെയാണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മള് വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഭക്തി നശിക്കും എന്ന് പറയുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു നൽകുന്ന നിർദ്ദേശം കൂടി പറയുന്നു. ഭക്തിയുത സേവനത്തെ പടർന്നു കയറുന്ന ഒരു വള്ളിച്ചെടിയോട് താരതമ്യപ്പെടുത്തിയിട്ട് ദുർബലമായ തണ്ടുള്ള വള്ളിച്ചെടിക്ക് പടർന്നു കയറി വളരാൻ അടുത്തുള്ള മരങ്ങളുടെ സഹായം ആവശ്യമാണ്. വളരുന്നതിനിടയിൽ പര്യാപ്തമായ സംരക്ഷണമില്ലെങ്കിൽ അത് നശിക്കാനിടയാണ്. ഭക്തിയുത സേവനമാകുന്ന വള്ളിച്ചെടിയുടെ സംരക്ഷണത്തെ കുറിച്ച് സംസാരമധ്യം പ്രതിപാദിക്കുന്നതിനിടയിൽ ചൈതന്യ മഹാപ്രഭു വൈഷ്ണവരുടെ പാദപങ്കജങ്ങളിൽ അപരാധം ചെയ്യാതിരിക്കേണ്ടതിനെ പറ്റി ഊന്നി പറയുന്നു. വൈഷ്ണവപാദങ്ങളിലെ അപരാധങ്ങളെ വൈഷ്ണവ അപരാധങ്ങൾ എന്ന് വിളിക്കുന്ന ഒരുവൻ വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുന്ന പക്ഷം ഭക്തിയുത സേവനത്തിന്റെ അവന്റെ എല്ലാ പുരോഗതികളും തടയപ്പെടും. ഭക്തിയുത സേവനത്തിൽ വളരെയധികം പുരോഗതി പ്രാപിച്ചവനാണെങ്കിൽ പോലും അവൻ വൈഷ്ണവ പാദങ്ങളിൽ അപരാധങ്ങൾ ചെയ്യുന്ന പക്ഷം അവന്റെ എല്ലാ പുരോഗതികളും നശിച്ചു പോകുന്നു.
എന്തൊക്കെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് നമ്മൾ ഉയർന്നു വന്നിട്ടുണ്ടോ അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി തീരും. ഒരു മതയാന മുന്നോട്ടെന്ന് ചവിട്ടി മെതിച്ചതുപോലെ ഭക്തിയിൽ നിന്നും പതിച്ചു പോകുമെന്നാണ് ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ചില പ്രഭുപാദര് ഉദാഹരണങ്ങൾ പറയുന്നു, ശാസ്ത്രങ്ങളിൽ പറയുന്നത് ദുർവാസ അല്ലെ, മഹാതപസ്യാണ്, അത്രയും തപോബലമുള്ളതാണ് അല്ലെ. എന്നാൽ ആ തപശക്തി ഒരു നിഷ്കളങ്കരായ ഒരു വൈഷ്ണവന്റെ മേലെ അദ്ദേഹം അത് പ്രകടിപ്പിക്കുകയുണ്ടായി അല്ലെ. അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് അല്ലെ, ഇത്രയും സത്യസന്ധനും നിഷ്കളങ്കനുമായിട്ടുള്ള ഭരണാധികാരിയാണ് അംബരീഷ് മഹാരാജൻ അല്ലെ. തന്റെ രാജ്യത്തിലുള്ള പ്രജകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് അദ്ദേഹം വ്രതങ്ങളൊക്കെ നൂറ്റുന്നത്, ഏകാദശി വ്രതം അല്ലെ. അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഏകാദശി വ്രതം എടുക്കുകയും പിന്നീട് പാരണ വീട്ടാന് സമയത്ത് അദ്ദേഹം വരികയും അല്ലെ, പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നീട് അംബരീഷ് മഹാരാജാവിനെ പരീക്ഷിക്കുവാനായിട്ട് വരാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലെ. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന രാജാവിന്റെ ഉപദേശകരുടെ ഒക്കെ അഭിപ്രായം പാലിച്ചിട്ട് അദ്ദേഹം 3 തുള്ളി ജലം കഴിക്കുകയുണ്ടായി അല്ലെ. ജലം കഴിച്ചാല് ഏകാദശി ബ്രേക്കുമായി, എന്നാൽ ഭരണ വീട്ടി എന്നാൽ കൂടുതലായിട്ടൊന്നും കഴിച്ചതുമില്ല അല്ലെ. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് കോപത്തോടെ ദുർവാസാവ് വരികയുണ്ടായി അല്ലെ. ദുർവാസാവിനെ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അംബരീഷിനെ നശിപ്പിക്കുവാനായിട്ട് ഒരു ഭീകര സത്വത്തെ അല്ലെ, തലമുടി എടുത്തത് കുടഞ്ഞുകൊണ്ട് അതിൽ നിന്നും തീർത്തുപ്പുന്ന ഒരു ഭീകര സത്വത്തെ സൃഷ്ടിക്കുകയൊക്കെ ചെയ്തു അല്ലെ. എന്താണ് അദ്ദേഹത്തിന്റെ തപശക്തി ഒരു നിസാരനായിട്ടുള്ള ഒരു നിഷ്കളങ്കനായിട്ടുള്ള വൈഷ്ണവന്റെ മേലെ അദ്ദേഹം പ്രദർശിപ്പിക്കുകയുണ്ടായി. അഹങ്കാരം കൊണ്ടാണ് ഇതൊക്കെ അല്ലെ. അപ്പോ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള ആ ഭീകരസത്വം അങ്ങനെയുള്ള ദുഷ്ടശക്തികളെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പറയുന്നു, ഒന്നിക്കലെ അവര് ഉദ്ദേശിച്ചിട്ടുള്ള ആ വ്യക്തിയെ ഒന്നിക്കലെ കൊല്ലണം, അതിനെ നശിപ്പിക്കണം. അല്ലെങ്കിൽ അതിന് സാധിക്കുന്നില്ല, എന്താണ്, ആരാണ് സൃഷ്ടിച്ചത് അവരെ തന്നെ ഇല്ലാതാക്കും. അപ്പോ തിരിച്ച് ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല അല്ലെ. ഭഗവാന്റെ സുദർശനം സംരക്ഷണത്തിനായിട്ട് അവിടേക്ക് എത്തിയെന്ന് പറഞ്ഞു. സുദർശനം ആ ഭീകര സത്വത്തെ നശിപ്പിക്കുകയും പിന്നീട് ദുർവാസാവിന്റെ പിന്നാലെ സുദർശനം പോവുകയും. ദുർവാസാവ് പേടിച്ചുകൊണ്ട് എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ചു എന്ന് പറയുന്നു. ഒരു വർഷം ഇവിടെ പറയുന്നു, ഒരു വർഷം ഓടി അലയേണ്ടി വന്നു. ഒരു സംവത്സരം മുഴുവൻ വിശ്വമെമ്പാടും ഓടി അലയേണ്ടി വന്നു സംഭവം അല്ലെ. ആദ്യം ബ്രഹ്മാവിന്റെ അടുത്ത് പോയി. ബ്രഹ്മാവ് പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. ശിവന്റെ അടുത്ത് പോയി, എനിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. വിഷ്ണുവിന്റെ അടുത്തും പോയി, വൈകുണ്ഠത്തിലും പോയി അല്ലെ. വൈകുണ്ഠത്തിൽ നിന്നും രക്ഷ കിട്ടി അല്ലെ. നമ്മൾ പറയുന്ന വൈകുണ്ഠത്തിലെത്തിയ ഒരു വ്യക്തി പിന്നീട് തിരിച്ചു വരേണ്ടതില്ല നിവർത്തല്ലേ തദ്ദാമം അല്ലെ. എന്നാൽ ഇവിടെ അദ്ദേഹം എന്താ പറയാ, ഒരു ശുദ്ധ ഭക്തനായിട്ടല്ല അവിടെ പോയിട്ടുള്ളത് അല്ലെ. വൈഷ്ണവ അപരാധങ്ങൾ ചെയ്തിട്ടാണ് വിഷ്ണുവിന്റെ അടുത്തേക്ക് പോയിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ വീണ്ടും തിരിച്ചു വരേണ്ടതായിട്ട് വന്നു അല്ലെ. വിഷ്ണു പോലും കൈമലർത്തിയിട്ടുണ്ടായിരുന്നു, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന്. ഇവിടെ ദുർവാസാവ് ഭഗവാനോട് ചോദിക്കുന്നു, നിങ്ങളൊരു ഹൃദയമില്ലാത്തവനെ പോലെ പെരുമാറുന്നു, നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു ഹൃദയമില്ലാത്തവനെ പോലെ അല്ലെ. പലരും പറയും അല്ലെ, നിങ്ങളെ ഹൃദയം എന്താ കല്ലാണ്, ഒരു ദയമില്ല എന്ന് പറയും. അതുപോലെ ഭഗവാനോട് പറയും. ഭഗവാൻ പറഞ്ഞു, ഹൃദയമില്ലാത്തവനെ പോലെ പെരുമാറുന്നത്. അത് ശരിയാണ്, എന്റെ ഹൃദയം എന്റെ ഭക്തന്മാരുടെ കയ്യിലാണ്, അംബരീഷിന്റെ കയ്യിലാണ് എന്ന് പറയുന്നത്. തിരിച്ച് ഭഗവാൻ പറയുകയുണ്ടായി, നീ ആരോടാണോ അപരാധം ചെയ്തിട്ടുള്ളത് അവന്റെ അടുത്ത് പോയി തന്നെ നീ മാപ്പ് പറയുക, അവന് മാത്രമേ നിന്നെ ഇനി രക്ഷിക്കാൻ കഴിയും. സുദർശനത്തിൽ നിന്ന് ഞാൻ അയച്ചിട്ടുള്ളതല്ല സുദർശനം. ഭഗവാൻ പോലും അറിയാതെ ഭഗവാന്റെ സുദർശനം ഭക്തന്റെ സംരക്ഷണത്തിനായിട്ട് എത്തിയത്. ഞാൻ തിരിച്ചു വിളിക്കാൻ ഞാൻ അയച്ചതല്ല, നീ ആർക്കേ സാധിക്കുള്ളൂ, അംബരീഷ് മഹാരാജാവിന് മാത്രം അല്ലെ. അവസാനം
ഓടിത്തളർന്ന് നാണം കേട്ടിട്ട് അംബരീഷിന്റെ മുന്നിൽ ആടെ ദണ്ഡവത് നമസ്കാരം ചെയ്യുന്ന അംബരീഷ് മഹാരാജാവ് ഉടനെ അദ്ദേഹത്തെ നമസ്കരിക്കുകയുണ്ടായി. അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേൽക്കി, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? എന്നെ നമസ്കരിക്കുക, അങ്ങ് മഹാ തപസ്യാണ്, മഹത് വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പിന്നീട് അംബരീഷ് മഹാരാജാവ് സുദർശനത്തിന് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് തിരിച്ചു പോവാനായിട്ട് പറയും. അപ്പൊ അങ്ങനെ സുദർശനം തിരിച്ചു പോവുകയുണ്ടായി. ഭഗവാൻ പറയുന്നു ഈ അവസരത്തില്, ഞാൻ ഭക്തന്മാരുടെ നിയന്ത്രണത്തിന് കീഴിലാണ്, അഹം ഭക്ത പരാധീന എന്ന് പറയും. ഞാൻ ഭക്തന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. എന്നെ നിയന്ത്രിക്കുന്നത് ഭക്തനാണ് ഞാൻ, അല്ലെ? ഭഗവാൻ സർവസ്വതന്ത്രനാണ് എന്ന് പറയും, അല്ലെ? എല്ലാറ്റിന്റെയും നിയന്ത്രകനാണ്. എന്നാൽ ഭഗവാൻ പറയുന്നു, ഞാൻ എന്റെ ഭക്തനാൽ നിയന്ത്രിക്കപ്പെടുന്നു. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ ഇഷ്ടം. ഭക്തൻ, അല്ലെ? നമുക്കറിയാം യശോദാമ്മയുടെ ഒക്കെ വാത്സല്യ സ്നേഹം, അല്ലെ? ഭഗവാനെ വേണ്ടി എടുത്തടിക്കുന്നതും ശകാരിക്കും. ഓക്കെ, അപ്പോ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ ഭക്തന്മാര്, അല്ലെ? ഭഗവാൻ പറയുന്നു, എന്റെ അടുത്ത് ചെയ്യുന്ന അപരാധങ്ങൾ ഞാൻ പൊറുക്കും, എന്നാൽ എന്റെ ഭക്തന്മാരോട് ചെയ്യുന്ന അപരാധങ്ങള് ഞാൻ ഒരിക്കലും പൊറുക്കില്ല, അല്ലെ? അതാണ് ഇവിടെ ദുർവാസാവിന്റെ ആ ലീലയിൽ സംഭവിച്ചത്, അല്ലെ? നമുക്കറിയാം ഭൃഗുമുനി വന്നിട്ട് വിഷ്ണുവിന്റെ നെഞ്ചിൽ ചവിട്ടുകയുണ്ടായി, അല്ലെ? ഭഗവാൻ എന്താ ചോദിച്ചിട്ടുള്ളത്? എന്റെ ഹൃദയം കല്ല് പോലുള്ളതാണ്, എന്റെ മാറിടം അത്രയും കഠിനമായിട്ടുള്ളത്, കട്ടിയുള്ളതാണ്, നിന്റെ പാദങ്ങൾ വേദനിച്ചോ ചോദിക്കണ്ടായി, അല്ലെ? ഭഗവാനെ ചവിട്ടി, അല്ലെ? ഇവിടെ എന്താ സംഭവിച്ചത്? തന്റെ ഭക്തനെ ഒരു വേദനിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, എന്നാൽ ഭഗവാൻ അവിടെ ക്ഷമിച്ചില്ല. എന്നാൽ ഭൃഗുമുനി സ്വന്തം മാറിടത്തിൽ ചവിട്ടിയിട്ട് ലക്ഷ്മി ദേവി പോലും അവിടുന്ന് ദേഷ്യപ്പെട്ടിട്ട് പോവുകയുണ്ടായി. എന്നിട്ടും ഭഗവാൻ അദ്ദേഹത്തോട്, ഭൃഗുമുനിയോട് ചോദിച്ചു, നിങ്ങൾക്ക് വേദനിച്ചോ? നിങ്ങളുടെ പാദങ്ങൾ വേദനിച്ചോ? അതാണ് ഭഗവാൻ പറയുന്നു, എന്നെ വേദനിപ്പിച്ചാലും എന്നെ മർദ്ദിച്ചാലും, അല്ലെ, എന്നെ വഴക്ക് പറഞ്ഞാലും എല്ലാം ഞാൻ സഹിക്കും, എന്നാൽ എന്റെ ഭക്തന്മാരോട് ചെയ്യുന്ന അപരാധങ്ങള് ഞാൻ ഒരിക്കലും സഹിക്കില്ല. അല്ലെ? വൈഷ്ണവ അപരാധങ്ങള് പലതരത്തിലുണ്ട്. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം, അല്ലെ? മനസ്സുകൊണ്ട് പോലും വൈഷ്ണവരെ കുറ്റം പറയുകയോ വൈഷ്ണവരെ അപരാധങ്ങൾ ചെയ്യുകയോ ചെയ്യരുത്. നമുക്കറിയാം രൂപഗോസ്വാമിയുടെ തന്നെ ലീലയിൽ പറയുന്ന പോലെ രൂപഗോസ്വാമി ഭഗവാന്റെ ലീലകള് ആസ്വദിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കാണാൻ സാധിക്കും. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ നടക്കുന്ന ലീലകളൊക്കെ, നിത്യലീലകളൊക്കെ അവരുടെ കണ്ണിൽ കാണാൻ സാധിക്കും. എപ്പോഴും അവരുടെ കൺമുന്നിൽ ദൃശ്യമാണ്. അവർക്ക് അതൊക്കെ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ലീലകൾ കണ്ടുകൊണ്ട് അദ്ദേഹം അതിൽ മുഴുകിക്കൊണ്ട് ചിരിക്കുകയുണ്ടായി. ചിരിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ ലീലകൾ അപ്രത്യക്ഷമായി. പിന്നീട് ലീലകൾ കാണാൻ സാധിച്ചു. അപ്പോ അതുവഴി മുടന്തനായിട്ടുള്ള ഒരു വ്യക്തി പോകുന്നുണ്ടായിരുന്നു. അപ്പോ ആ മുടന്തനായിട്ടുള്ള വ്യക്തി പോകുന്നത് അദ്ദേഹം വിചാരിച്ചു, ആ മുടന്തനായിട്ടുള്ള വ്യക്തി വിചാരിച്ചു, ഞാനിങ്ങനെ മുടന്നു പോകുന്നത് കൊണ്ടാണ് അദ്ദേഹം ചിരിച്ചിട്ടുള്ളത് എന്നായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ രൂപഗോസ്വാമി ചിരിച്ചത് ഭഗവാന്റെ ആ ലീലകൾ ആസ്വദിച്ചുകൊണ്ടായിരുന്നു. തന്റെ ജ്യേഷ്ഠനായിട്ടുള്ള സനാതന ഗോസ്വാമിയോട് ഈ കാര്യത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ എന്തോ ഒരു വൈഷ്ണവ അപരാധം ചെയ്തിട്ടുണ്ട്. ഇത് രൂപഗോസ്വാമി അറിഞ്ഞിരുന്നില്ല, ഇങ്ങനെ മുടന്തനായിട്ടുള്ള ഒരു വ്യക്തി അതിലേ പോയതൊന്നും ഗോസ്വാമി അറിഞ്ഞില്ല. സനാതന ഗോസ്വാമിയുടെ ഈ കാര്യത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ എന്തോ വൈഷ്ണവ അപരാധങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിനക്ക് ലീലകൾ പിന്നീട് ദൃശ്യമാകാതിരുന്നത്. രൂപഗോസ്വാമി പറഞ്ഞു, ആരാണെന്ന് എനിക്കറിയില്ല, ആരെയോടാണ് ഞാൻ അപരാധം ചെയ്ത് എങ്ങനെ കണ്ടുപിടിക്കും? പറഞ്ഞു, നീ എല്ലാ വൈഷ്ണവരെയും വിളിച്ചു കൂട്ടുകയും അവർക്കൊക്കെ പ്രസാദം നൽകുകയും ചെയ്യുക. അതിൽ ആരാണോ പങ്കെടുക്കാത്തത് അവരോടാണ് നീ അപരാധം ചെയ്തത്. അപ്പൊ അങ്ങനെ എല്ലാവരെയും വിളിച്ചു. അതില് ഈ മുടന്തനായിട്ടുള്ള വ്യക്തി മാത്രം വരികയുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തോടാണ് അപരാധം ചെയ്തത്. പിന്നീട് രൂപഗോസ്വാമി അദ്ദേഹത്തിനോട് പോയിട്ട് മാപ്പ് പറയും, അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിച്ചു. പിന്നീട് വീണ്ടും ആ ലീലകളൊക്കെ അദ്ദേഹത്തിന് കാണാനായി. രൂപഗോസ്വാമി ആരാണ്?
രൂപമഞ്ചരി, ഭഗവാന്റെ നിത്യലിലുള്ള മഞ്ചരിയാണ്. നമ്മളെപ്പോലുള്ള ഒരു ബദ്ധജീവാത്മാവല്ല അല്ലെ. എന്നിട്ട് പോലും ചെറിയൊരു അപരാധം അറിയാതെ ചെയ്തതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ആ ഭഗവാന്റെ ആ ലീലകൾ കാണുന്നതിൽ തടസ്സമുണ്ടായി, ഭഗവത് ലീലകൾ ആസ്വദിക്കുന്നതിൽ തടസ്സമുണ്ടാകും. അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നതും എല്ലാം തന്നെ നമ്മുടെ ഭക്തിയിൽ തടസ്സങ്ങൾ ഉണ്ടാക്കും. പ്രഭുപാദർ പറയുന്നു, ഏറ്റവും വേദനാജനകമായ വൈഷ്ണവ അപരാധം ഗുരു അപരാധം, ആധ്യാത്മിക ഗുരുവിന്റെ പാദങ്ങളിൽ ചെയ്യുന്ന അപരാധം എന്നാണ് ഇതിനർത്ഥം. ഏറ്റവും വലിയ അപരാധം എന്താണ്? ഗുരുവിനോട് ചെയ്യുന്നത് അല്ലെ, അപരാധം, ആധ്യാത്മിക ഗുരുവിനോട് ചെയ്യുന്ന അപരാധം. നമ്മൾ 10 അപരാധങ്ങൾ പറയുമ്പോൾ പറയും അല്ലെ, ഇതാണ് ആധ്യാത്മിക ഗുരുവിനെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതിരിക്കുന്നതും ആധ്യാത്മിക ഗുരുവിനെ ഒരു സാധാരണ വ്യക്തിയായി കാണുന്നതും അപരാധം. ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതീതിയാണ്. അദ്ദേഹം ഈ നമ്മളെപ്പോലുള്ള ഒരു ബദ്ധജീവാത്മാവല്ല അല്ലെ, അങ്ങനെ ഒരു സാധാരണ വ്യക്തിയാണെന്ന് കരുതുന്നതും, അതുപോലെ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതിരിക്കുന്നതും അപരാധം അല്ലെ. നമ്മൾ ദീക്ഷ എടുക്കുമ്പോൾ നമുക്ക് ഗുരു നൽകുന്ന നിർദ്ദേശങ്ങളാണ് 4 യമനിയമങ്ങൾ പാലിക്കുക, 16 മാല ജപിക്കുക, ഭക്തി സേവനങ്ങൾ ചെയ്യുക, പ്രഭുപാദരുടെ ഈ പ്രസ്ഥാനത്തെ സഹായിക്കുക. അത് നമ്മൾ പാലിക്കേണ്ടതാണ്. അല്ലെങ്കിൽ എന്താണ് അത്? ഗുരു അപരാധം. നമുക്കറിയാം, അധിക ഗുരുക്കന്മാരും കാണാം, അവരൊക്കെ പലതരത്തിലും വിഷമിക്കുന്നതായിട്ട് കാണാം. അത് ശാരീരികമായിട്ടുള്ള വിഷമങ്ങൾ സഹിക്കുന്നതായിട്ട് കാണാം. അതെന്താണ്? അവരുടെ കർമ്മഫലമായിട്ടുള്ളതല്ല, ശിഷ്യന്മാരുടെ ചെയ്യുന്ന പാപത്തിന്റെ ഫലമായിട്ടാണ് അങ്ങനെ വരുന്നത്. ധാരാളം ഗുരുക്കന്മാരെ കാണാം, ഒക്കെ അങ്ങനെ അവർക്കൊക്കെ ശിഷ്യന്മാർ ചെയ്യുന്ന പാപത്തിന്റെ ഫലമായിട്ട് അവര് അതിന്റെ ആ ഫലങ്ങൾ അനുഭവിക്കുന്നു. അങ്ങനെ ചില ആധ്യാത്മിക ഗുരുക്കന്മാർ കൂടുതൽ കാരുണ്യം കാണിക്കുന്നു. അവര് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് പോലെ ആരാണ് യോഗ്യൻ ആരാണ് അയോഗ്യൻ എന്ന് നോക്കാതെ വാരിക്കോരി കാരുണ്യം വിതരണം ചെയ്യുന്നു. അപ്പോൾ ചില ആൾക്കാർ അതനുസരിക്കും, ആ ഗുരുവിന്റെ നിർദ്ദേശം, ചില ആൾ അനുസരിക്കില്ല. അതിന്റെ ഫലമായിട്ട് അതിന്റെ പാപഫലങ്ങൾ ഗുരു തന്നെയായിരുന്നു. ചില ആധ്യാത്മിക ഗുരുക്കന്മാരെ കാണാം, അവരൊക്കെ 10 വർഷമൊക്കെ ഒരു ശിഷ്യനെ നിരീക്ഷിച്ചിട്ട് മാത്രമേ അദ്ദേഹത്തിന് ദീക്ഷ കൊടുക്കൂ. അങ്ങനെയുള്ള അവരൊക്കെ വളരെ ഭംഗിയായിട്ട് വളരെ ഹെൽത്തി ആയിട്ട് അവരൊക്കെ ഭക്തി സേവനങ്ങൾ ചെയ്യും. എന്താണ്? അവർക്ക് കൂടുതലായിട്ട് പാപഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. എന്താണ്? അവര് അനേക വർഷങ്ങൾ ഒരു ശിഷ്യനെ വാച്ച് ചെയ്തിട്ട് 10 വർഷത്തോളം ഓരോ വ്യക്തിയെ നോക്കിയിട്ട് മാത്രമേ അദ്ദേഹം ദീക്ഷ സ്വീകരിക്കുവാൻ യോഗ്യനാണെന്ന് നോക്കിയിട്ട് മാത്രമേ അവർ ദീക്ഷ. എന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം അത് വാരിക്കോരി വിതരണം ചെയ്യുന്നു. ചില ആധ്യാത്മിക ഗുരുക്കന്മാർ അവര് യാതൊരു യോഗ്യതയോ അയോഗ്യതയും നോക്കാതെ എല്ലാവർക്കും നൽകും. അത് അവരുടെ കാരുണ്യമാണ്. എന്നാൽ അത് നമ്മൾ ഒരിക്കലും ദുരുപയോഗം ചെയ്ത് നമ്മൾ ആ ഗുരുവിനോടുള്ള എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. അവരുടെ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും പാലിക്കേണ്ടതാണ്. ശ്രീല പ്രഭുപാദരും അതുപോലെ തന്നെയാണ്. ശ്രീല പ്രഭുപാദരുടെ കാരുണ്യമാണ് ആ ആധ്യാത്മിക ഗുരുക്കന്മാരെ കാണിക്കും. ശ്രീല പ്രഭുപാദരും അതുപോലെ തന്നെയായിരുന്നു. ശ്രീല പ്രഭുപാദർ ഇന്ത്യയിലല്ല ഈ പ്രസ്ഥാനം തുടങ്ങിയതല്ലേ, നമുക്കറിയാം, അമേരിക്കയിലാണ്. അവിടെ എല്ലാ തരത്തിലുള്ള 4 യമനിയമങ്ങളും പാടെ ലംഘിച്ചുകൊണ്ട് ജീവിക്കുന്നവരെയൊക്കെയാണ് പ്രഭുപാദർ ഭക്തന്മാരാക്കിയിട്ടുള്ളത് അല്ലെ. എന്നാൽ പിന്നീട് അവരൊന്നും അങ്ങനെ ആ 4 യമനിയമങ്ങൾ തെറ്റിക്കുകയോ നിർദ്ദേശങ്ങൾ തെറ്റിക്കുകയോ ഒന്നും ചെയ്തില്ല. ഇവരൊക്കെ പ്രഭുപാദരുടെ നിർദ്ദേശങ്ങൾ നല്ല രീതിയിൽ അനുസരിച്ച് ഭക്തി സേവനത്തിൽ വളരുന്നു. ശ്രീല പ്രഭുപാദരോട് ഒരിക്കൽ പറയുകയുണ്ടായി, ശ്രീല പ്രഭുപാദരുടെ മൂർത്തി വെച്ചിട്ട് പൂജിക്കുകയുണ്ടായി. ശ്രീല പ്രഭുപാദർ അവസാന കാലങ്ങളിൽ കുറച്ച് ശാരീരികമായിട്ട് വിഷമതകളൊക്കെ അനുഭവിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉയർന്ന വ്യക്തികൾ പറയുകയുണ്ടായി, നിങ്ങൾ എന്തുകൊണ്ടാണ് വിഷമങ്ങൾ അനുഭവിക്കുന്നത് അറിയാമോ? നിങ്ങളുടെ മൂർത്തിയെ വെച്ച് പൂജിക്കുന്നു. ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ മൂർത്തിയെ ഒരിക്കലും ആരാധിക്കാനായിട്ട് പാടില്ല.
ഫോട്ടോ വെച്ചിട്ട് ആരാധിക്കാം, എന്നാൽ മൂർത്തിയെ ഒരിക്കലും എവിടെയും സ്ഥാപിക്കാറില്ല. അങ്ങനെ വെച്ചത് കൊണ്ടാണ് നിങ്ങൾ ഈ ഇതൊക്കെ അനുഭവിക്കുന്നത്. അതെടുത്ത് മാറ്റണം നിങ്ങൾ എല്ലായിടത്തും, എന്നാൽ നിങ്ങൾ പഴയ പോലെയാണ്. പ്രഭുപാദർ പറഞ്ഞു വേണ്ട, ഞാൻ എല്ലാവരുടെയും പാപങ്ങൾ ഏറ്റെടുക്കാനായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് പറയട്ടെ. പ്രഭുപാദർ അത്രയും കാരണമാണ്. അപ്പൊ പ്രഭുപാദരുടെ മൂർത്തിയെ പ്രഭുപാദർ ഉള്ളപ്പോൾ തന്നെ സ്ഥാപിച്ചിരുന്നു. ആ ഗുരു പൂജയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഭക്തന്മാരൊക്കെ ചെയ്തിരുന്നു. എന്നാൽ സാധാരണ രീതിയിൽ ഒരു ഗുരു ഉള്ളപ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് പൂജകളൊക്കെ ചെയ്യുമല്ലാതെ ഗുരുവിന്റെ മൂർത്തിയെ പ്രതിഷ്ഠിക്കാറില്ല. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടാണ് പ്രഭുപാദർ അതിനെ ഉത്തരമായിട്ട് പറയേണ്ടത്, ഞാൻ എല്ലാവരുടെയും പാപങ്ങള് ഏറ്റെടുക്കുവാനായിട്ട് വന്നിട്ടത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗുരു മഹാരാജൊക്കെ ആയാലും നമുക്ക് എല്ലാവർക്കും കാരുണ്യം നൽകുന്നു, എല്ലാവരെയും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. ആധ്യാത്മിക ഗുരുവിന്റെ പാദങ്ങളിൽ ചെയ്യുന്ന അപരാധം എന്നാണ് ഇത്. പരമദൈവതപുരുഷനായ ഭഗവാന്റെ ദിവ്യനാമത്തിൽ ഈ ഗുരു അപരാധം ഏറ്റവും ദാരുണമായ അപരാധമായി പരിഗണിക്കും. ഗുരുറവജ്ഞ സുതിശാസ്ത്ര നിന്ദനം പത്മപുരാണത്തിൽ വിശുദ്ധ നാമജപത്തിനെതിരെയുള്ള 10 അപരാധങ്ങളിൽ ഉൾപ്പെടുമ്പോൾ ആധ്യാത്മിക ഗുരുവിനെ അനുസരിക്കാതിരിക്കുന്നു വൈദിക സാഹിത്യങ്ങളെ നിന്ദനവുമാണ്. 10 അപരാധങ്ങൾ നമ്മൾ പറയുന്നത് അല്ലെ, ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതിരിക്കുന്നു, ആധ്യാത്മിക ഗുരുവിനെ സാധാരണ വ്യക്തിയായി കണക്കാക്കുന്നു, അതുപോലെ തന്നെ വൈദിക ശാസ്ത്രങ്ങളെ നിന്ദിക്കുന്നത് അല്ലെ. ഭഗവാനെ സംബന്ധിച്ചുള്ള ശാസ്ത്രങ്ങളൊക്കെ സാധാരണ ഗ്രന്ഥങ്ങളെ പോലെ കണക്കാക്കിയിട്ട് നിന്ദിക്കുന്നു. വൈഷ്ണവന് ശ്രീചൈതന്യ മഹാപ്രഭു നൽകിയിട്ട് ലളിതമായ നിർവചനം പരമദൈവതപുരുഷനായ ഭഗവാൻ കൃഷ്ണനെ വളരെ വേഗം അനുസ്മരിക്കുന്ന ഒരുവൻ എന്നാകുന്നു. ഈ ശ്ലോകത്തിൽ വൈഷ്ണവരും ബ്രാഹ്മണരും പരാമർശിച്ചിട്ടുള്ള ഒരു വൈഷ്ണവൻ അഭിജ്ഞനായ ബ്രാഹ്മണനാകിയാൽ ബ്രാഹ്മണ വൈഷ്ണവൻ അല്ലെങ്കിൽ ബ്രാഹ്മണ പണ്ഡിതൻ, അതുമല്ലെങ്കിൽ വൈഷ്ണവനും ബ്രാഹ്മണനും എന്നതാണ് അവന്റെ പതിവ്. മറ്റു വാക്കുകളിൽ ഒരു വൈഷ്ണവൻ മുമ്പേ തന്നെ ഒരു ബ്രാഹ്മണനായി കരുതുന്നു, പക്ഷെ ഒരു ബ്രാഹ്മണൻ പരിശുദ്ധ വൈഷ്ണവനായിരിക്കണമെന്നില്ല. എന്താ പറയുന്നത്? ഒരു വൈഷ്ണവൻ എന്ന് പറയുന്നത് ബ്രാഹ്മണനേക്കാളും എല്ലാ യോഗ്യതകളും തികഞ്ഞവനാണ്. എന്നാൽ ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വൈഷ്ണവനായിക്കൊള്ളണമെന്നില്ല. വൈഷ്ണവൻ എന്ന് പറയുന്നതാണ് വിഷ്ണുവിന്റെ സേവനങ്ങൾ ചെയ്ത അല്ലെ, ഭഗവാന്റെ സേവനങ്ങൾ ഭക്തി സേവനത്തിൽ സദാ മുഴുകിയിട്ടുള്ള ഒരു ജന്മം കൊണ്ട് ബ്രാഹ്മണനായിരിക്കും അല്ലെ. എന്നാൽ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്, അദ്ദേഹം ബ്രാഹ്മണനായിട്ട് കരുതാൻ പാടില്ല അല്ലെ. നമ്മൾ ചൈതന്യചരിതാമൃതത്തിലൊക്കെ നേരത്തെ പഠിച്ചു അല്ലെ. എന്നാൽ ഒരു ശൂദ്രനാണെങ്കിലും അദ്ദേഹം ജനിച്ചിട്ടുള്ള ജന്മം കൊണ്ട് ശൂദ്രനാണെങ്കിലും അദ്ദേഹം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒരു ഉയർന്ന വൈഷ്ണവനായിട്ട് കണക്കാക്കണം, ബ്രാഹ്മണനായിട്ട് കണക്കാക്കണം അല്ലെ. നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും, അതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. ഹരിദാസ് ഠാക്കൂർ അല്ലെ താഴ്ന്ന കുലത്തിൽ ജനിച്ചിട്ടുള്ളതാണ് എങ്കിലും അദ്ദേഹത്തിനായിരുന്നു പിതൃകർമ്മങ്ങളൊക്കെ പിതൃ പൂജകളൊക്കെ ചെയ്തിട്ട് അതിന്റെ പ്രസാദം ആദ്യമായിട്ട് അദ്വൈത ആചാര്യർ നൽകിയിരുന്നത്. അങ്ങനെയുള്ള ആ ചടങ്ങ് കഴിഞ്ഞാല് ഏറ്റവും യോഗ്യതയുള്ള ഒരു ബ്രാഹ്മണനാണ് ആ പ്രസാദം ആദ്യം നൽകേണ്ടത്. എന്നാൽ ഏറ്റവും താഴ്ന്ന കുലത്തിലുള്ള മുഹമ്മദീനായിട്ടുള്ള ഹരിദാസ് ഠാക്കൂറിന് നൽകിയിട്ടുണ്ട്. ഹരിദാസ് ഠാക്കൂർ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആയിരക്കണക്കിന് ബ്രാഹ്മണതയ്ക്ക് പ്രസാദം നൽകിയതിന് തുല്യമാണ് ഒരു ശുദ്ധ വൈഷ്ണവന് പ്രസാദം നൽകുകയാണെങ്കിൽ പറയും. ഹരിദാസ് ഠാക്കൂറിനെ പോലുള്ള ശുദ്ധ ഭക്തന് നൽകുകയാണെങ്കിൽ ആയിരക്കണക്കിന് ബ്രാഹ്മണരെ ഊട്ടിയതിന് തുല്യമാണെന്ന് പറയും. ബ്രാഹ്മണന്റെ ഗുണങ്ങളെ കുറിച്ചിട്ടും ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. സത്യസന്ധത, സമചിത്തത, ഇന്ദ്രിയ നിയന്ത്രണം, സഹിഷ്ണുത, ലാളിത്യം, പരമസത്യത്തെ കുറിച്ചുള്ള ജ്ഞാനം, വേദശാസ്ത്രങ്ങൾ, അടിയച്ച വിശ്വാസം, ജീവിതത്തിൽ ബ്രാഹ്മണീയ യോഗ്യതകൾ പ്രായോഗികമാക്കുക എന്നിവയാണ്. ഈ യോഗ്യതകളെല്ലാം പുറമെ ഒരുവൻ ഭഗവാന് വേണ്ടിയുള്ള അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ മുഴുകുമ്പോൾ അവൻ വൈഷ്ണവനായി തീരുന്നു. മഹാരാജാവ് യഥാർത്ഥത്തിൽ ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ വ്യാപൃതരായിട്ടുള്ള തന്റെ പൗരന്മാർക്ക് ബ്രാഹ്മണരോടും വൈഷ്ണവരോടും അപരാധങ്ങളൊന്നും പ്രവർത്തിക്കരുതെന്ന് താക്കീത് നൽകി അവരുടെ പാദപങ്കജങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ അത്രയ്ക്ക് വിനാശകരമാണ്. ഇവിടെ എല്ലാവർക്കും രാജാവ് മഹാരാജാവ് നിർദ്ദേശങ്ങൾ നൽകി ആരും തന്നെ ബ്രാഹ്മണരെയും വൈഷ്ണവരെയും നിന്ദിക്കരുത്, അവരോട് അപരാധങ്ങൾ ചെയ്യരുത്. ഇവിടെ പറയുന്നു, പ്രഭുപാദർ പിന്നീട് പറയുന്നു അല്ലെ, യദുവിന്റെ പിൻഗാമികളായവരും പോലും ബ്രാഹ്മണരെ നിന്ദിക്കുകയുണ്ടായി അല്ലെ. അതിന്റെ ഫലമായിട്ട് ആ യദു വംശം ഇല്ലാതാവുകയുണ്ടായി. എന്നാൽ അത് ഭഗവാനെയോ ഭഗവാന്റെ കുലത്തെയോ ആർക്കും തന്നെ ഇല്ലാതാക്കാൻ കഴിയില്ല. അത് ഭഗവാന്റെ തന്നെ ഇച്ഛ കൂടിയാണ്.
നമ്മൾ പറഞ്ഞു ചില ശാപങ്ങളൊക്കെ അതൊരു നല്ലതിനായിട്ടാണ്. ഭഗവാന്റെ ലീലകൾ അവസാനിപ്പിച്ചു പോകുമ്പോൾ ആ യദുക്കളെയും ഒക്കെ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോകാൻ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു അല്ലെ. അതിന്റെ ആ ഒരു ലീലയുടെ ഭാഗമായിട്ടാണ് സാമ്പൻ അല്ലെ ഒരു ഇരുമ്പുലക്ക അല്ലെ എന്താ പറയാ ഒരു ഗർഭിണിയെ പോലെ വേഷം ധരിച്ചിട്ട് എന്ത് കുട്ടിയാണ് അല്ലെ ലഭിക്കുക എന്ന് ചോദിച്ചു. ഒരു ഇരുമ്പുലക്കയെ പ്രസവിക്കുമെന്ന് പറയുകയും അല്ലെ ആ ഇരുമ്പുലക്ക കൊണ്ട് ഈ കുലം മുഴുവൻ നശിക്കുമെന്ന് പറയുകയൊക്കെ ചെയ്യും. അപ്പൊ ഭഗവാൻ അറിയാത്ത ഒരു ഇല പോലും അനങ്ങില്ല. ഭഗവാന്റെ ഇച്ഛയാണ് അതൊക്കെ. ഭഗവാന് ലീലകൾ തീർത്തു പോകുമ്പോൾ ഭഗവാൻ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ അവകാശം പറയാനായിട്ട് ഇവിടെ അങ്ങനെ ആരും തന്നെ ഉണ്ടാവരുതെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് അവരെയൊക്കെ തിരിച്ച് ഭഗവാൻ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചു. അപ്പൊ ഈ ഒരു ലീലയിലൂടെ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ ഭഗവാനെ ശപിക്കുവാനോ ഭഗവാന്റെ യദുക്കളെ ശപിക്കുവാനോ തന്നെ ആർക്കും ആവില്ല. എന്നാൽ ഭഗവാന്റെ ഇച്ഛ ഒന്നുകൊണ്ട് അങ്ങനെ ഒരു ലീല ഉണ്ടായി അല്ലെ. അതിനെ കുറിച്ചിട്ടും ഇവിടെ പറയുന്നു. ഭഗവാന്റെ കുടുംബത്തിൽ ജനിച്ചവർക്ക് പോലും അവരുടെ പാദങ്ങളിൽ അപരാധം ചെയ്യുകയാൽ നശിപ്പിക്കപ്പെട്ടു. ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും പാദങ്ങളിൽ ചെയ്യുന്ന ഒരപരാധവും പരമദിവ്യതോഷനായ ഭഗവാൻ സഹിക്കില്ല. ചില സന്ദർഭങ്ങളിൽ രാജാക്കന്മാരും സർക്കാർ സേവകരും അവരുടെ അധികാരക്കുറവും മൂലം ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും പദവിയെ അവഗണിക്കുന്നു. ആ അപരാധത്താൽ തങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. സർവനാശമുണ്ടാവും എന്നറിയാത്ത മന്ത്രിമാരും രാജാക്കന്മാരും ഒക്കെ വൈഷ്ണവ അപരാധങ്ങളൊക്കെ ചെയ്യും അല്ലെ. നമ്മൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിലൊക്കെ കണ്ടു അല്ലെ. ചാന്ദകാസിയൊക്കെ പോയിട്ട് തന്റെ അധികാരം ഉപയോഗിച്ചിട്ട് ഇതൊക്കെ അടിച്ചു പൊളിക്കുക അല്ലെ. നാമസങ്കീർത്തനൊക്കെ അലങ്കോലപ്പെടുത്തുകയൊക്കെ ചെയ്തു അല്ലെ. പിന്നീട് ചൈതന്യ മഹാപ്രഭു മാപ്പ് കൊടുക്കുകയുണ്ടായി അല്ലെ. അതൊക്കെ പിന്നീട് നിർത്തലാക്കുകയുണ്ടായി. അവരെ അങ്ങനെയുള്ള വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, ബാക്കി ഭാഗങ്ങളെ നമുക്ക് നോക്കാം. വാഞ്ചകൽപതരൂപശാകൃപാസിന്ധുഭ്യവശാപതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ ജയ ശ്രീ ഹരേ കൃഷ്ണ. ഒക്കെ ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കഴിയാം. അപ്പൊ ഇനി വരുന്ന ഭാഗങ്ങളിൽ പറയും എല്ലാ ബ്രാഹ്മണരും എങ്ങനെയുള്ള ബ്രാഹ്മണരെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ബ്രാഹ്മണരെന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണർക്ക് പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ പാലിക്കുന്നില്ലെങ്കിൽ അവരതൊന്നും ഇല്ലാതെ സാധാരണ ഒരു സ്മാർത്ഥ ബ്രാഹ്മണനായിട്ടുള്ളവരെ ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണീയർ എന്ന് പറയുന്നത് ഭഗവാന്റെ അല്ലെ കാര്യങ്ങൾ ചെയ്യുന്നു. വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക, പൂജകൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. അതിന്റെ അടുത്ത ഭാഗങ്ങളിലൊക്കെ പറയും എങ്ങനെയുള്ള ബ്രാഹ്മണരെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. ഓക്കെ, വാഞ്ച കൽപതരൂപശ കൃപാസിന്ധുഭ്യവശ പരിധാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തപുരി വൈഷ്ണവ ഹരേ കൃഷ്ണ.